എക്സ്പ്ലോർ ചെയ്യുന്ന കടമക്കുടിയാണ് ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മുടെ കൊച്ചിയിലെ ആ തിരക്കിൽ നിന്നൊക്കെ മാറി ആ ലൈഫ് സ്റ്റൈലിൽ നിന്നൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കടമക്കുടി. ഞാൻ രാവിലെ ഏകദേശം ഒരു 7 മണിയായപ്പോൾ ഇവിടെ എത്തി. ബോട്ടിലാണ് നമ്മൾ കാഴ്ചകളൊക്കെ കാണാൻ പോയത് കേട്ടോ. കൂടുതലും ആളുകൾ സൺസെറ്റ് കാണാനാണ് ഇവിടെ വരുന്നതെങ്കിലും രാവിലത്തെ സൺലൈറ്റില് ഇവിടുത്തെ ആ വെള്ളമൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ആളുകളുടെ മെയിൻ വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് കൂട് കൃഷി. പലതരത്തിലുള്ള മീനുകളെ ഇതിൽ വളർത്തുന്നുണ്ട്. സോ ഇവിടുന്ന് മീൻ വാങ്ങാൻ വേണ്ടി മാത്രം ആളുകൾ ഇവിടെ വരാറുണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും നല്ല കിടിലൻ മഴയൊക്കെ പെയ്തിരുന്നു. മഴയത്ത് ഒരു ബോട്ട് യാത്രയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആൻഡ് ആ ഒരു എക്സ്പീരിയൻസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.